ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരപ്പെട്ട പണിയല്ല. കാരണം എല്ലാവരുടെയും വീട്ടിൽ ഇപ്പം നമ്മൾ എന്ത് സാധനം കിട്ടിയാലും നമ്മൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് ഫ്രിഡ്ജ്. അപ്പം നമ്മൾ ഇത് എത്ര വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നോ അത്രയും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പം നമ്മൾ നല്ല വൃത്തിയായിട്ട് എങ്ങനെയാണ് ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം എനിക്ക് കിട്ടുന്ന ഒരുമാതിരിപ്പെട്ട സാധനങ്ങളെല്ലാം ഞാൻ സൂക്ഷിക്കുന്ന ഫ്രിഡ്ജിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജ് ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ക്ലീൻ ആക്കിയിരിക്കണം. അപ്പം ഫ്രിഡ്ജ് പെട്ടെന്ന് ക്ലീൻ ആകാനും പെട്ടെന്ന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനും ഒക്കെ ഉള്ളൊരു ടിപ്പ് ഞാൻ പറയുന്നുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റാണ് ആ ടിപ്പ് പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ എല്ലാവരും കാണണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഫ്രിഡ്ജ് തുടയ്ക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേ നമ്മൾ ഫ്രിഡ്ജ് ഓഫാക്കിയിടണം. ഓഫാക്കിയിട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് സാധനങ്ങളെല്ലാം മാറ്റി നമ്മൾ എടുക്കണം. പിന്നെ നമുക്ക് ഇതിലെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇളക്കിയെടുത്തിട്ട് നമുക്ക് കഴുകി വെക്കാം. അങ്ങനെ ഉള്ളത് ഇളക്കിയെടുത്ത് നേരത്തെ തന്നെ കഴുകി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് വിനാഗിരി, സാധാരണ വിനാഗിരിയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അത് 2 സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആപ്പിൾ സിഡ് വിനെഗറാണ് ഏറ്റവും നല്ലത്. അതില്ലാത്തത് കൊണ്ട് സാധാരണ വിനെഗർ ഒഴിച്ചതേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് ഇനിയൊന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഒരറ്റം തൊട്ട് നല്ല വൃത്തിക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പം നമ്മൾ തുടയ്ക്കുമ്പം നമ്മുടെ ഈ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പിടിച്ചിരിക്കുന്ന, അതായത് ഫ്രിഡ്ജിൽ പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ കംപ്ലീറ്റ് ആയിട്ടും നമുക്ക് പോയി നല്ല വൃത്തിയായിക്കോളും. പെട്ടെന്ന് തന്നെ അധികം പാടില്ലാതെ തന്നെ നല്ല വൃത്തിയാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഇത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് വീണ്ടും ആ വെള്ളത്തിൽ തന്നെ മുക്കി പിഴിഞ്ഞ് ഫ്രിഡ്ജ് ഫുള്ളൊന്ന് നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടവും പിടിച്ചിരുന്നതും എല്ലാം തൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉണങ്ങിയ തുണി വെച്ച് നമുക്ക് നമ്മൾ തുടച്ചിട്ടില്ലേ അതൊന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നല്ല ക്ലീൻ ആയിക്കോളും കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജ് ഫുള്ള് നമുക്ക് ക്ലീൻ ആക്കാം. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ കൂടുതലായിട്ടും നോൺ വെജ് ഒക്കെ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ചില ഫ്രിഡ്ജുകൾ നമുക്ക് തുറക്കുമ്പോൾ ഭയങ്കര ദുർഗന്ധമായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പാണ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നത്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ എല്ലാവരും. നമ്മുടെ ഫ്രിഡ്ജിൽ ഒരു തരത്തിലുള്ള സ്മെല്ലും ഉണ്ടാവാതെ ഫ്രിഡ്ജ് നല്ല ഫ്രഷായിട്ട് 1 മാസം വരെ നമുക്ക് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. തുടച്ചെടുത്തിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഫ്രിഡ്ജിൻ്റെ നമ്മൾ ഡോറയിലൊക്കെ പിടിപ്പിക്കുന്ന ഊരിയെടുത്തില്ലേ അതൊക്കെ ഒന്ന് തുടച്ച് എല്ലാം നമുക്ക് തുടച്ച് വെള്ളമില്ലാണ്ട് തുടച്ചിട്ട് വേണം നമ്മൾ വീണ്ടും ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഇതെല്ലാം തുടച്ച് നമുക്ക് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് വേണ്ടുന്ന, അതായത് നമ്മൾ ചിലപ്പം എന്തെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ പിന്നെ മറന്നും കൂടെ പോകും അങ്ങനെ ഒരു സാധനം അതിൻ്റെ അകത്ത് ഉണ്ടോയെന്ന് പോലും. അപ്പോൾ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ തിരിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുക. വേണ്ടാത്ത ഒരു സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ പരമാവധി കയറ്റാതിരിക്കുക. അങ്ങനെ നമുക്ക് വേണ്ടുന്ന മാത്രം വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ നമുക്ക് വെക്കാം കേട്ടോ. നമ്മുടെ കഴുകിയ ഇതെല്ലാം നമുക്ക് തുടച്ച് നമുക്ക് ഫ്രിഡ്ജ് നല്ല നീറ്റാക്കാം. ഫ്രിഡ്ജിൻ്റെ
ഇനിയാണ് നമ്മുടെ ടിപ്പ് പറയാൻ പോകുന്നത്. നമുക്കൊരു പാത്രത്തിൽ ബൗളിലോ ഇച്ചിരി വെള്ളം എടുക്കുക, അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇടുക. അത് നമ്മുടെ ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും പിള്ളേരൊന്നും എടുക്കാത്ത സ്ഥലത്ത് നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഒരു തരത്തിലുള്ള ബാഡ് സ്മെല്ലും ഉണ്ടാവത്തില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ടാറ്റാ.